ഉത്തരേന്ത്യയിൽ കാലവർഷം കനത്തതിനെ തുടർന്ന് ഡൽഹിയിലും സമീപ പ്രദേശങ്ങളായ നോയിഡ, ഗാസിയാബാദ്, ഗുരുഗ്രാം, ഫരീദാബാദ് എന്നിവിടങ്ങളിലും കനത്ത മഴയും ശക്തമായ കാറ്റും ഇടിമിന്നലുമാണ് അനുഭവപ്പെടുന്നത്. കനത്ത മഴയെയും ശക്തമായ കാറ്റിനെയും തുടർന്ന് കാഴ്ചപരിധി കുറഞ്ഞതോടെ ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാരമായി ബാധിക്കപ്പെടുകയും നിരവധി സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തു. 3-5 അന്താരാഷ്ട്ര സർവീസുകൾ ഉൾപ്പെടെ ലാൻഡ് ചെയ്യേണ്ടിയിരുന്ന 15 വിമാനങ്ങളാണ് മോശം കാലാവസ്ഥ മൂലം മറ്റ് വിമാനത്താവളങ്ങളിലേക്ക് വഴിതിരിച്ചുവിട്ടത്. ഇതിൽ 12 വിമാനങ്ങൾ ജയ്പൂരിലേക്കും 2 ചണ്ഡീഗഡിലേക്കും 1 ലക്നൌവിലേക്കുമാണ് തിരിച്ചുവിട്ടത്. വിമാന സർവീസുകൾ ശരാശരി 32 മിനിറ്റോളം വൈകിയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഫ്ലൈറ്റ് റഡാർ 24ന്റെ കണക്കുകൾ പ്രകാരം ഈ പ്രതിസന്ധി ഇതുവരെ 262 സർവീസുകളെയാണ് ബാധിച്ചിട്ടുള്ളത്. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് വിമാന കമ്പനികൾ സമയക്രമത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും സർവീസുകൾ വൈകാനോ റദ്ദാക്കാനോ സാധ്യതയുണ്ടെന്നും ഡൽഹി ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് അറിയിച്ചു. ഡൽഹിയിലെ കാലാവസ്ഥ വിമാന സർവീസുകളെ ബാധിച്ചേക്കാമെന്ന് യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയ ഇൻഡിഗോ, എയർ ഇന്ത്യ, സ്പേസ് ജെറ്റ് തുടങ്ങിയ കമ്പനികൾ വിമാനത്താവളത്തിലേക്ക് തിരിക്കുന്നതിന് മുമ്പ് വിമാനത്തിന്റെ നിലവിലെ സ്ഥിതി വെബ്സൈറ്റിലൂടെയോ മൊബൈൽ ആപ്പിലൂടെയോ പരിശോധിക്കണമെന്ന് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മഴ കനത്തതോടെ നഗരത്തിലെ പ്രധാന റോഡുകളിലെല്ലാം രൂക്ഷമായ വെള്ളക്കെട്ടും ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടത് വിമാനത്താവളത്തിലേക്ക് പോകാനിറങ്ങിയ യാത്രക്കാരെയും വലിയ തോതിൽ വലച്ചു. ഗുരുഗ്രാമിലെ സോഖ്ന റോഡിൽ 2 അടിയോളം വെള്ളം ഉയർന്നതിനെ തുടർന്ന് 4 കിലോമീറ്ററോളം നീളത്തിലാണ് ഗതാഗതക്കുരുക്കുണ്ടായത്. നിലവിലെ സാഹചര്യത്തിൽ ഗുരുഗ്രാമിലും ഫരീദാബാദിലും കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ ഡൽഹിയിലെ ചില പ്രദേശങ്ങളിൽ റെഡ് അലർട്ടും മറ്റ് മേഖലകളിൽ യെല്ലോ അലർട്ടും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കനത്ത മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ടെങ്കിലും നാളെ മുതൽ മഴയുടെ തീവ്രത കുറയുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം.